हलो फ्रेंड्स वेलकम टू गीदु फैशन क्राफ्ट एंड फूड फैक्ट्री इन नम्म चीज बाला ने चेया बोलना इत पोटेटो वेग वच्चा इंजी पूंड पेस्ट इत कॉर्न फ्लावर माव पिने अविल इत अविल पोडिच्चा ई अविल पोडिच्चा इत वच्चा इन नमुक एंगने चेयणम नोक्कम इत चीस अमूल चीस ഇത്രയും തന്നെ ആവശ്യം. ആദ്യം നമുക്ക് വേഗ വെച്ച ഉരുളക്കിഴങ്ങും ഇഞ്ചി പൂണ്ട് പച്ചമുളക് മിക്സിയിൽ ഒരടി അടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടെ ഇട്ടിട്ട് പിന്നെ മുളക് പൊടി ചെറുതായിട്ട് ഗരം മസാല പൊടി അതെല്ലാം ഇട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ബോളാക്കി എടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുതായിട്ട് അവിൽ പൊടിച്ചത് 2 സ്പൂൺ വീതം ഇട്ടിട്ട് അതും കൂടെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇപ്പം നമുക്ക് ചീസ് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം. കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് അടുത്തതായിട്ട് നമുക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്നതിന് ചെറിയ ചെറിയ ബോളായിട്ട് നമുക്ക് ഉരുട്ടി വയ്ക്കാം. ചെറിയ ബോൾ ഷേപ്പിൽ അത്രയും നമുക്ക് ഉരുട്ടി വയ്ക്കണം. നമുക്ക് ഈ ബോളിൽ തന്നെ ഓരോരോ പീസ് ചീസും കൂടെ വെച്ച് നമുക്ക് ബോളിനെ ഇങ്ങനെ ഒന്നാക്കിയിട്ട് റൗണ്ടാക്കിയിട്ട് ഒരു പീസ് ചീസ് അതിനകത്ത് വെച്ച് വീണ്ടും അതിനെ നല്ലതായിട്ട് പൊതിഞ്ഞ് ബോൾ പോലെ ചെയ്തിട്ട് ഇതുപോലെ എല്ലാ ചീസും കൂടെ നമുക്ക് ചേരടിയാക്കി വയ്ക്കണം. ഇനി ഇതിനെ ഈ കോൺഫ്ലവർ മാവിൽ ഇങ്ങനെ നമ്മളൊന്ന് കോൺഫ്ലവർ മാവിൻ്റെ അതിനകത്ത് വെച്ചിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ഉരുട്ടി ഇതുപോലെ വെച്ചേക്കാം. ഇത് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം. കൊച്ചുകുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. 4 മണി പലഹാരം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ചെയ്ത് നോക്കണം. ഇതുപോലെ വെറൈറ്റീസ് വീഡിയോസാണ് എൻ്റെ ചാനലിൽ എന്നും വരുന്നുണ്ട്. എല്ലാവരും എന്നും കാണണം. ഇപ്പം നമ്മൾ എല്ലാ ബോളും ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിനെ ഈ കോൺഫ്ലവർ മാവിൽ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വെച്ചേക്കാം. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കിയിട്ട് അതിൽ നമ്മൾ ഇത് ഉരുട്ടി വെച്ചേക്കുന്നത് ഇട്ട് പൊരിച്ച് അതിനു മുമ്പായിട്ട് എണ്ണ ചൂടാകും മുമ്പ് നമുക്ക് ഈ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വയ്ക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉരുട്ടി വെച്ചേക്കുന്ന ആ ബോളിനെ ഇതിൽ ഒരു പ്രാവശ്യം കൂടി മുക്കിയെടുക്കണം. കോൺഫ്ലവർ മാവിൽ മുക്കിയിട്ട് അതിനെ ആ അവിൽ പൊടിയിൽ ഒന്ന് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ആ അവിൽ പൊടിയിലും കൂടെ ആ മാവിൻ്റെ കൂടെ മേലെ ഇങ്ങനെ ആക്കി എടുക്കുക. ഇതുപോലെ എല്ലാ ചീസ് ബോളും കോൺഫ്ലവർ മാവിൽ മുക്കിയിട്ട് പിന്നെ അവിൽ പൊടിയും കൂടെ അതിൻ്റെ മേലെ ആക്കിയിട്ട് പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. പിന്നെ സിമ്മിൽ വയ്ക്കുക. സിമ്മിൽ വെച്ചിട്ട് നമുക്ക് ഈ ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന വരെ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ബ്രൗൺ കളർ വന്ന ശേഷം നമുക്ക് മാറ്റാം. ഇപ്പം ചീസ് ബോൾ റെഡിയായി. എല്ലാവരും ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ ചാനലിൽ വരുന്നുണ്ട്, എല്ലാവരും എന്നും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. ഇതിൻ്റെ കൂടെ ചാസ് വെച്ചും കഴിക്കാം. താങ്ക് യു ഫോർ വാച്ചിങ്.